ഒരുപാട് നാളായി നിൽക്കുന്ന ചുമയ്ക്കൊക്കെ നമ്മൾ ഒരുപാട് മരുന്നെല്ലാം കഴിക്കുന്നതിലും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിൻ്റെ മേലുള്ള തൊലി മാത്രം കളഞ്ഞാൽ മതി. അതിൻ്റെ ഒരു പാട പോലുള്ള തൊലി ഉണ്ടല്ലോ, അത് കളയരുത്. ഇതുപോലെ നമ്മളിങ്ങനെ ഓരോരോ ഉള്ളികളായിട്ട് കട്ട് ചെയ്തെടുക്കുക തൊലി. ഇതിൻ്റെ ഈ പാട പോലുള്ള തൊലിയിൽ കുർസെറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദാർത്ഥമുണ്ട്. ഇത് നമുക്ക് അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം ഏറ്റവും ബെറ്ററാണെന്നാണ് പറയുന്നത്. ഇത് അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾ എന്ന് പറയുന്നത് ഈ ഉള്ളിയും അതുപോലെ തന്നെ നമ്മളുടെ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകമൊക്കെയാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമുക്ക് ഇത് തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമ്മളുടെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. അങ്ങനെ ഈ തൊലിയെല്ലാം നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഇത് വാഷ് ചെയ്യേണ്ട കാര്യമില്ല. വാഷ് ചെയ്യാൻ ബ്ലാക്ക് ആയിട്ടുള്ള എന്തെങ്കിലും കളറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ അത് മാത്രം ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്രഷ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ നീരാണ് എടുക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് ഒരു ബൗൾ എടുക്കാം. ആ ബൗളിലോട്ട് നമുക്ക് ഇതിൻ്റെ നീരെടുത്ത് മാറ്റാം. സീവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ ആ ഒരു ഇത് പെടാതിരിക്കാനായിട്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഈ ഉള്ളിയുടെ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി തേനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ തേനും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുടിക്കാം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചുമയെല്ലാം ഒരുപാട് ഭേദമാവും, നന്നായിട്ട് തന്നെ മാറും. നമ്മൾ ഈ പുറത്തുനിന്നുള്ള മരുന്നെല്ലാം വാങ്ങി കഴിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുന്നത്. നമ്മളുടെ ചുമയെല്ലാം വേഗം മാറുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും താങ്ക് യു. ബൈ.